ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് ഇത് ഹുണ്ടായി i10 ആണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കസ്റ്റമർ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കട്ടറിൽ പോകുമ്പോൾ, അതുപോലെ തന്നെ ഹമ്പ് ചാടുമ്പോൾ, ചെറിയ തരിപ്പ് റോഡുകളിലൊക്കെ പോകുന്ന സമയത്ത് കിടുകിടുകിടാന്നുള്ള ഒരു ഒച്ച കേൾക്കുന്നത്. അതായത് സസ്പെൻഷൻ കംപ്ലയിൻറ്റ് വല്ലോ ഓവറാമോ അല്ലെങ്കിൽ ഷോക്കൊക്കെ പോയ പോലുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. കടകടകടാന്നുള്ള നല്ല രീതി ചില ടൈമിൽ നല്ല രീതിയിലുള്ള അടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻജിൻ ചിലപ്പോൾ വൈബ്രേഷൻ ആകുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ വണ്ടിയുടെ അടിഭാഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സൗണ്ട് കേൾക്കുന്നത് ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ ലോവർ ആമും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാലിപ്പറിൻ്റെ അടി പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല സസ്പെൻഷൻ സൗണ്ട് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ വീലിന് വേറെ പ്രത്യേകിച്ച് ഷേക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഷോക്കിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ റൈറ്റ് സൈഡിലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ലോവർ ആം പോയിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ ലോവർ ആമിൻ്റെ ബുഷ് പോയിട്ടുള്ളതായിട്ടോ ഒരു കംപ്ലയിൻറ്റും കാണിക്കുന്നില്ല. പക്ഷേ സൗണ്ട് നല്ല രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഷോക്കിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള കിടക്കെന്നുള്ള നല്ല രീതിയിലുള്ള സൗണ്ടാണ് നമുക്ക് വണ്ടിയിൽ കേൾക്കുന്നത്. പ്രത്യേകിച്ച് റൈറ്റ് സൈഡിൽ നിന്നാണ് വരുന്നത്. ഇതിനുള്ളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ലോവർ ആമിനോ അല്ലെങ്കിൽ ഇതിനകത്തെ ബുഷ് പൊട്ടിയിരിക്കുന്നതായിട്ടുള്ള ഫീലോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നതില്ല. പക്ഷേ നമ്മൾ ഈ ബാലൻസ് റോഡിൽ നമ്മളിപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡ് വരുന്നത്. ഇതിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഇതിനുള്ളിൽ കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡ് വരുന്നത്. അതായത് ഈ ഭാഗം വരെ സ്റ്റെബിലൈസർ റോഡ് വന്നു. ഒരു എൻഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് ഒരു എൻഡ് വരെയും ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡ് കാണും. ഇതിന് വേറെ ബുഷിങ്ങും കാര്യങ്ങളൊക്കെ അകത്ത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ ലിങ്ക് വരുന്നത്. അതായത് മേളിലോട്ട് ഷോക്കിലോട്ടാണ് ഇതിൻ്റെ കണക്ഷൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ സൈഡിലും മേളിൽ സ്റ്റെബിലൈസർ ലിങ്ക് വരുന്നത് ഈ സ്റ്റെബിലൈസർ റോഡിൽ നിന്ന് വന്നിട്ട് നേരെ ഷോക്കിൻ്റെ എൻഡിലോട്ടായിരിക്കും ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, പക്ഷേ നമ്മൾ ഈ എൻഡിൽ പിടിച്ച് ഇളക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഷേക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഷേക്ക് വരാൻ പാടില്ല. ഇങ്ങനെ ഷേക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള ഷേക്കും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പിടിച്ച് ഇളക്കുന്ന സമയത്ത് സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഷേക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേൾക്കാം. എന്നുള്ള സൗണ്ട് കേൾക്കുന്നത്. പക്ഷേ നമ്മളിതിൽ ഷേക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും അങ്ങനെ ഷേക്ക് വരാനായിട്ട് പാടില്ല. ചെറിയൊരു മൂവ്മെൻറ്റ് വരും. അത് ആ ബുഷിൻ്റെ ഒരു പ്ലേയുടെ ഒരു മൂവ്മെൻറ്റ് മാത്രമേ വരുള്ളൂ. ഇതാണ് ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡിൽ പിടിക്കുമ്പോൾ. പക്ഷേ സൗണ്ട് കേൾക്കുന്നത് നമുക്കിപ്പോൾ റൈറ്റ് സൈഡിലാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ കണ്ട സ്റ്റെബിലൈസർ റോഡിൻ്റെ കണക്ഷനാണ്. ഇവിടെ ഇതിനുള്ളിലായിട്ടൊരു ബുഷ് വരുന്നുണ്ട്. അത് ഈ ഭാഗത്ത് ഒരു ബുഷ് വരുന്നുണ്ട്. നേരെ ബെൻഡായിട്ട് ഈ സ്റ്റെബിലൈസർ റോഡ് ഇതിനുള്ളിൽ കൂടെ ഈ ഭാഗത്തൂടെ വരുന്നത്. ഈ ഭാഗത്തൂടെ വന്നിട്ടാണ് ഈ എൻഡിലോട്ട് വന്നിട്ട് കണക്റ്റ് ആവുന്നത്. ഈ ഭാഗത്ത് വന്നിട്ട് കണക്റ്റ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഷേക്ക് ചെയ്ത് നോക്കാം. ഒന്ന് ഷേക്ക് ചെയ്തേ. ഇതിനുള്ളിലോട്ട് നോക്കിയാൽ മനസ്സിലാവും. ഈ റോഡ് സ്റ്റെബിലൈസർ റോഡ് വന്നിട്ട് പൊട്ടി ഇരിക്കുന്ന ഒരു അവസരമാണിപ്പോൾ കാണുന്നത്. ഒന്ന് ഷേക്ക് ചെയ്തേ. സ്റ്റെബിലൈസർ റോഡ് പൊട്ടിയിട്ട്, അത് അത്രയും കട്ടിയുള്ള റോഡ് പൊട്ടിയിട്ട് ഏകദേശം ഒരു നമ്മൾ ഈ കാണുന്ന അത്രയും കനം ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡിന് വരുന്നതാണ്. അത് പൊട്ടിയിട്ടാണ് ഈ സൗണ്ട് കേൾക്കുന്നത്. നമ്മളിപ്പോൾ വീഡിയോ മുകളിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ഇളക്കി ഷേക്ക് ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫുൾ ആ റോഡ് ഒന്നാണെങ്കിൽ ആ റോഡ് പൊട്ടിയിട്ടാണ് നമുക്ക് ആ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ആ റോഡ് പൊട്ടാനുള്ള കാരണം അത്രയും കട്ടിയുള്ള റോഡ് പൊട്ടണം എന്നുണ്ടെങ്കിൽ അതിന് ഹെവി ആയിട്ടൊന്ന് നല്ല കുഴിയിലോ ഒന്നുകൂടി ഷേക്ക് ചെയ്തേ. ഓക്കെ, ഇത്രയും ആ ഒരു ബലമുള്ള ആ ഒരു റോഡ് പൊട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് വെച്ചാണ് പൊട്ടിക്കുന്നത്. നമ്മളൊന്ന് നേരത്തെ കണ്ടാണ് ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ഇതിനുള്ളിലായിട്ടാണ് പൊട്ടിക്കുന്നത്. ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചേസും കാര്യങ്ങളൊക്കെ അഴിച്ചെടുത്താൽ മാത്രമേ നമുക്കിതിൻ്റെ ഈ കാണുന്ന ചേസ് അഴിച്ചാൽ മാത്രമേ നമുക്കിത് ബാലൻസ് റോഡ് അല്ലെങ്കിൽ സ്റ്റെബിലൈസർ റോഡ് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ആ ഒരു ഇത്രയും വണ്ണമുള്ള ആ ഒരു റോഡ് പൊട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം കുഴിയിൽ വീഴണം. അതായത് പെട്ടെന്നൊരു ഹമ്പിൽ കയറുമ്പോൾ ഒരിക്കലും പൊട്ടില്ല. കാരണം നമ്മൾ ഹമ്പിൽ കയറുമ്പോൾ ഈ രണ്ട് വീലും ഒരേപോലെ ആയിരിക്കും വീല് പൊങ്ങുന്നത്. അപ്പോൾ ഇത് പൊട്ടാനുള്ള ചാൻസ് കുറവാണ്.
അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം ഒരു കുഴിയിൽ നല്ല രീതിയിൽ വീഴണം. ഈ ഒരു സൈഡ് ഒരു കുഴിയിൽ വീഴണം, ഈ ഒരു സൈഡ് നേരെ സ്ട്രെയിറ്റ് ആയിട്ടും നിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വീല് പെട്ടെന്ന് താഴോട്ട് പോയിട്ട് പെട്ടെന്ന് കുഴിയിൽ നിന്ന് മേളിലോട്ട് കയറുമ്പോൾ പെട്ടെന്ന് പൊങ്ങുന്ന ഒരു അവസരം വരും. പക്ഷേ ഈ വീല് വന്നിട്ട് സ്ട്രെയിറ്റും ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് ലോഡ് കൂടുതൽ വരും. ഈ ഭാഗത്തെ മൊത്തം സസ്പെൻഷൻ താഴോട്ട് പോകും, ഈ ഭാഗത്ത് സസ്പെൻഷൻ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസരവും വരും. അപ്പോൾ എന്ത് ചെയ്യും, ബാലൻസ് റോഡ് ഈ ഭാഗം നമ്മളിപ്പോൾ കണ്ട സ്റ്റെബിലൈസർ റോഡ് ഈ ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, ഈ ഭാഗം നേരെ താഴോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോഡ് ഫുൾ ഇവിടെ വരുമ്പോൾ ആ ലോഡിൽ ബാലൻസ് റോഡ് പൊട്ടിയതാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ കസ്റ്റമറോട് ചോദിച്ചപ്പോൾ പറഞ്ഞായിരുന്നു റൈറ്റ് സൈഡിൽ നല്ലൊരു കുഴിയിൽ വീണിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നത്. ആദ്യം ചെറിയ സൗണ്ടായിരുന്നു, മീൻസ് അത് ക്രാക്ക് ആയിട്ടുണ്ട്. പിന്നെ കുറേ കൂടെ ഓടുമ്പോഴത്തേക്ക് അത് നോർമലായിട്ട് ബാക്കിയും കൂടെ പൊട്ടിപ്പോയിട്ട് വന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അതായത് നല്ല രീതിയിലുള്ള സൗണ്ട് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഫുള്ളായിട്ട് പൊട്ടിപ്പോയി. ഇനി നമുക്കിതിൻ്റെ ചേസൊക്കെ അഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സ്റ്റെബിലൈസർ റോഡ് മാറേണ്ടതായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെബിലൈസർ റോഡിൻ്റെ കണക്ഷൻ വരുന്നത്, ഒരു സ്റ്റെബിലൈസർ റോഡ് ഒരു എൻഡ് വരുന്നത് ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷനാണ് ഇതിൻ്റെ മുകളിലായിട്ട്, അതായത് ഈ കാണുന്നതാണ് ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത്. പക്ഷേ ഈ ഭാഗത്തല്ല പൊട്ടിയേക്കുന്നത്, ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡാണ് പൊട്ടിയേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു പൊസിഷൻ വരുന്നത് ഇതിൻ്റെ ചേസിൻ്റെ ഇതാണ്. ഇതിൻ്റെ ചേസ് ഗിയർ ബോക്സ് എല്ലാം വെച്ചേക്കുന്നതാണ് ഇതിൻ്റെ ചേസ് വരുന്നത്. ഗിയർ ബോക്സ് മൗണ്ടിങ് എല്ലാം ഈ ഒരു ചേസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് അപ്പുറത്തെ സൈഡിലോട്ട് റൈറ്റ് സൈഡിലോട്ട് പോകുന്ന കണക്ഷനാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഒരു സ്റ്റെബിലൈസർ റോഡിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ കൂട്ടത്തിൽ ബുഷും കാര്യങ്ങളെല്ലാം നമുക്ക് മാറ്റി വിടേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കണക്ഷൻ വരുന്നത് ഇവിടെയാണ്. ഈ ഭാഗത്താണ് നമുക്ക് പൊട്ടിയത് കണ്ടപ്പോൾ ഇവിടുന്ന് കാണാനായിട്ടത് പാടായിരിക്കും. നമുക്ക് നോക്കിയാൽ ഇതിനുള്ളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ആ പൊട്ടിയിരിക്കുന്നത് നമുക്ക് കാണാൻ, ആ ക്രാക്കായിട്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മളിപ്പോൾ സൂം ചെയ്തപ്പോൾ കണ്ടത്. അതായത് ഈ ഭാഗത്ത് ക്രാക്കായിട്ട് ഇരിപ്പുണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഫുള്ളായിട്ട് ക്രാക്കായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ. അത് ആ പൊട്ടൽ കൊണ്ടാണ് കിടക്കിടക്കിടന്നുള്ള സൗണ്ട് നമുക്ക് നല്ലതുപോലെ ഫീൽ ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ റൈറ്റ് സൈഡിൽ നല്ല രീതിയിൽ കട്ടറിൽ വീണ സമയത്ത് ലെഫ്റ്റ് സൈഡ് ആ വീല് നേരെ സ്ട്രെയിറ്റ് റോഡിലുമായിരുന്നു. അപ്പോൾ റൈറ്റ് സൈഡിൽ ആ വീല് വീണ സമയത്ത് നേരെ ആ ലോഡ് ബാലൻസ് റോഡിൽ വന്നു. അതൊരു സ്റ്റെബിലിറ്റി കൺട്രോളറാണ് ആ ഒരു സ്റ്റെബിലൈസർ റോഡെന്ന് പറയുന്നത്, ബാലൻസ് റോഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണത് പൊട്ടാനുള്ള കാരണം. അല്ലാതെ കാലപ്പഴക്കം കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അല്ലാത്ത കേസിൽ കാലപ്പഴക്കം കൊണ്ട് തുരുമ്പ് മാത്രമേ വരുള്ളൂ. കാലപ്പഴക്കം കൊണ്ട് ഒരിക്കലും ആ ഒരു റോഡ് പൊട്ടണമെന്നില്ല. അപ്പോൾ നല്ല രീതിയിലുള്ള കട്ടർ വീണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ചരിഞ്ഞ് കിടക്കുന്ന ഹമ്പിലൊക്കെ നമ്മൾ ആ ഒരു വീല് മാത്രം പെട്ടെന്ന് ഹമ്പിലിട്ട് വന്ന് ഒരു വീല് കറക്റ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പോലെപ്പെട്ടു. നമ്മൾ ഹമ്പിലൊക്കെ കയറുമ്പോൾ എന്തായാലും നമ്മൾ നേരെ ആയിരിക്കും പോയി ചാടി കയറുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സൈഡിൽ ലോഡും ഒരു സൈഡിൽ ലോഡ് ഇല്ലാത്തയും വന്ന ഒരു അവസരത്തിലാണ് അത് പൊട്ടിയേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വളവൊക്കെ തിരിക്കുമ്പോഴൊക്കെ വണ്ടിയുടെ സ്റ്റെബിലിറ്റിയും കൺട്രോളും ഒക്കെ പോകാനുള്ള അവസരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ചെറിയ സൗണ്ട് ഉണ്ടെങ്കിൽ തന്നെ അതങ്ങ് മാറ്റി വിടുക. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ചേസും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് എടുത്താൽ മാത്രമേ നമുക്ക് ആ ബാലൻസ് റോഡ് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഹുണ്ടായി i10ന്റെ സസ്പെൻഷൻ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.